1960 മെയ് 21 US വിസ്കോൺസിനിലാണ് ജെഫ്രി ഡാമർ ജനിച്ചത്. മാതാപിതാക്കളുടെ ശ്രദ്ധയോ സ്നേഹമോ ലഭിക്കാതെ വളർന്ന അവൻ ഏകാന്തതയിലാണ് സമയം ചിലവിട്ടിരുന്നത്. വെറും 4 വയസ്സുള്ളപ്പോൾ തന്നെ ചത്ത മൃഗങ്ങളോടും അവയുടെ അസ്ഥികളോടും ജെഫ്രി താല്പര്യം കാണിച്ചു തുടങ്ങിയിരുന്നു. ഒരു റിസർച്ച് കെമിസ്റ്റ് ആയിരുന്ന പിതാവിൽ നിന്നാണ് മൃഗങ്ങളുടെ അസ്ഥികൾ ബ്ലീച്ച് ഉപയോഗിച്ച് വൃത്തിയാക്കാനും സൂക്ഷിക്കാനും അവൻ പഠിച്ചത്. തുടക്കത്തിൽ മൃഗങ്ങളെ കൊന്ന് അവയുടെ ശരീരഭാഗങ്ങൾ സൂക്ഷിച്ചിരുന്ന ജെഫ്രി മിൽവാക്കിയിലെ അപ്പാർട്ട്മെന്റിലേക്ക് മാറിയതോടെയാണ് കൂടുതൽ അപകടകാരിയായി മാറിയത്. ക്ലബ്ബുകളിൽ നിന്നും ബസ് സ്റ്റാൻഡുകളിൽ നിന്നും യുവാക്കളെ പണമോ ഫോട്ടോ എടുത്തു തരാമെന്ന വാഗ്ദാനമോ നൽകി അയാൾ തന്റെ മുറിയിലേക്ക് ആകർഷിച്ചു. 1978 അയാൾ ആദ്യ കൊലപാതകം നടത്തിയത്. ഒരു റോക്ക് കൺസേർട്ടിന് സമീപം വെച്ച് പരിചയപ്പെട്ട സ്റ്റീവൻ ഹിക്സ് എന്ന യുവാവിനെ ബിയർ കുടിക്കാനായി ജെഫ്രി വീട്ടിലേക്ക് ക്ഷണിച്ചു.